മാമാ ഒരു കഥ പറഞ്ഞതാ പറ. അമ്മയും മാമനോട് കഥ പറഞ്ഞു തരാം പറ. പറഞ്ഞതാ ഏത് കഥ ഇപ്പൊ ഒന്നും കിട്ടുന്നില്ലല്ലോ. ഒരിടത്ത് ഒരു അപ്പൂപ്പനും അമ്മൂമ്മയും ഉണ്ടായിരുന്നേ. എനിക്കത് വേണ്ട, വേറെ കഥ മതി, പ്രേത കഥ മതി. പ്രേത കഥയോ? ഒരു കഥയുണ്ട്, പേടിയോ? ഇല്ല. എന്റെ മുത്തച്ഛൻ അറിയാവോ, മോളുടെ അമ്മയുടെ മുത്തച്ഛൻ, നമ്മുടെ വീടിന് ഫ്രണ്ടിൽ ഫോട്ടോ ഉള്ള ആ മുത്തച്ഛൻ കൊച്ചിലെ എനിക്ക് പറഞ്ഞു തന്ന ഒരു കഥ പറയാം. ഒരു വലിയ കാടുണ്ടായിരുന്നു, ആ കാടിന്റെ പേര് മാജലക്കാട് എന്നായിരുന്നു. ആ കാടിന് അങ്ങനെ പേര് വരാൻ കാരണം എന്താണെന്നറിയാവോ, മായവെന്നും ജാലവെന്നും ഉള്ള രണ്ട് പ്രദേശങ്ങൾക്കിടയിലാണ് ആ കാട്. അങ്ങനെയാണ് അതിന് മാജലക്കാടെന്ന് പേര് വന്നത്. പക്ഷെ ആ കാട്ടിലൊരു പ്രശ്നമുണ്ട്, ആ കാട്ടിൽ ആർക്കും സഞ്ചരിക്കാൻ പറ്റത്തില്ല. അതിഭയങ്കരമായ ഒരു വലിയ കാടായിരുന്നു ആ കാട്ടില്. മനുഷ്യരെ പീഡിപ്പിക്കുന്ന ഒരു ഭീകരനായ മാടനുണ്ടായിരുന്നു. ആ മാടന്റെ ശല്യം സഹിക്ക വയ്യാതെ രണ്ടു പ്രദേശത്തെയും ആൾക്കാർ ഒരു തീരുമാനത്തിലെത്തി. അവർ ഒരു താന്ത്രികനായ തിരുമേനിയെ അവിടേക്ക് കൊണ്ടുവന്നു. ആ തിരുമേനിയുടെ മാന്ത്രിക ശക്തിയാൽ ആ മാടന്റെ പകുതി ശക്തി ക്ഷയിപ്പിച്ചു. അങ്ങനെ ആ വനം സഞ്ചാരയോഗ്യമാക്കി. പക്ഷേ ഒരു നിബന്ധന വെച്ചുകൊണ്ട്, 6 മണിക്ക് ശേഷം ആരും ആ കാട്ടിലൂടെ യാത്ര ചെയ്യാൻ പാടില്ല. ചെയ്താൽ ആ മാടന്റെ കരവലയത്തിൽപ്പെട്ട് ഇല്ലാതെയാകും. അങ്ങനെ കുറേ കാലത്തിന് ശേഷം ഗോപി എന്നൊരു യുവാവ്, മായമെന്ന പ്രദേശത്തെ ഗോപി എന്നൊരു യുവാവ് തൻ്റെ സഹോദരിയെ ജാലമെന്ന പ്രദേശത്തേക്ക് വിവാഹം കഴിപ്പിച്ചയച്ചു. നാളുകൾക്ക് ശേഷം ഗോപി തൻ്റെ സഹോദരിയെ കാണാനായി അവിടേക്ക് പോയി. അവിടെ ചെന്നിട്ട് ആഹാരമൊക്കെ കഴിച്ച് കാര്യമൊക്കെ പറഞ്ഞ് അറിയാണ്ട് ഗോപി അങ്ങ് മയങ്ങിപ്പോയി. പെട്ടെന്ന് ഗോപി എഴുന്നേറ്റ് നോക്കിയപ്പോൾ നേരെ വീട്ടിയിരിക്കുന്നു. പക്ഷേ ഗോപിക്ക് പോയേ പറ്റൂ. ഗോപി അതൊന്നും ആലോചിക്കാതെ തന്നെ ഉടൻ തന്നെ പോകാനായി ഒരുങ്ങി. ഒരുങ്ങിയ ശേഷം ഗോമതിയോട് പറഞ്ഞു, ഗോമതി ഞാൻ പോവുകയാണ്. അങ്ങനെ ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ ഗോമതി പറഞ്ഞു, ഇല്ല ചെല്ലേ ചേട്ടാ, പോകാൻ പറ്റത്തില്ല, ഇന്ന് പോകാൻ പറ്റത്തില്ല. എന്ത് പറഞ്ഞാലും ചേട്ടാ ഇന്ന് പോകാൻ പറ്റത്തില്ല, വേറെ പല പ്രശ്നങ്ങളുമുണ്ട്, അതുകൊണ്ടാണ്. പക്ഷേ ഗോപി അതൊന്നും ചെവി കൊണ്ടില്ല, ചെവി കൊള്ളാതെ ഇറങ്ങാനായിട്ട് തന്നെ. ഇതെല്ലാം കേട്ടുകൊണ്ട് ഗോമതി പിണങ്ങി അകത്തേക്ക് പോയി. അപ്പോൾ രാമു ചോദിച്ചു, എന്താ ഗോപി, എന്താ പ്രശ്നം? ഗോപി പറഞ്ഞു, രാമു എനിക്കിന്ന് പോയേ പറ്റത്തുള്ളൂ, അമ്മ ഒറ്റയ്ക്കേ ഉള്ളൂ. അത് മാത്രമല്ല, വൈദ്യൻ്റെ അടുത്ത് നാളെ കൊണ്ടുപോകാൻ വേണം. ഒന്നും പറയാതെ രാമു തിരിഞ്ഞ് ആലോചിച്ചിട്ടും പറഞ്ഞു, ഗോപി എന്തായാലും ഇന്ന് പോകണ്ട. ഗോപി ചോദിച്ചു, എന്താ രാമു, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? രാമു പറഞ്ഞു, അതേ ഉണ്ട്, ഈ സ്ഥലത്തിനപ്പുറത്തൊരു കാടുണ്ട്. നിങ്ങളുടെ പ്രദേശത്തേക്ക് പോകണമെങ്കിൽ ആ കാട് കടന്നേ പോകാൻ പറ്റൂ. ആ കാട്ടിൽ അതിഭീകരനായ ഒരു മാടൻ ഉണ്ടായിരുന്നു. ആ മാടൻ്റെ കയ്യിൽ പെട്ടവരാരും ഇതുവരെ രക്ഷപ്പെട്ടിട്ടില്ല. ഇത് വെറും കെട്ടുകഥയല്ലേ എന്നാണ് ഗോപിയുടെ മറുപടി. ഒരു നിമിഷം നിൽക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് രാമു തൻ്റെ പൂജാ അറയിലേക്ക് പോയി. പേടി തോന്നുന്നുണ്ടോ? മക്കളൊന്ന് സങ്കല്പിച്ചു നോക്കി, സങ്കല്പിച്ചാൽ മാത്രമേ പേടി വരൂ. ഒന്ന് സങ്കല്പിച്ചു നോക്കി. ഗോപിയെ ഇങ്ങോട്ട് വരൂ. ഓ എന്താ ഏട്ടാ, പൂജാറയിലേക്ക് വരൂ. ദാ ഇത് വെച്ചോളൂ. എന്താ ഏട്ടാ ഇത്? ഇതൊരു മാന്ത്രിക തോർത്താണ്,
എന്റെ മുത്തച്ഛന് ഇതൊരു തിരുമേനി നൽകിയതാണ്. കാലാകാലങ്ങളായി ഇത് ഞങ്ങൾ പൂജിച്ചു വെച്ചിരിക്കുന്നതാണ്. നിനക്കിത് രക്ഷയാകും. ഈശ്വരനെ മനസ്സിൽ ധ്യാനിച്ച് ഇത് വാങ്ങുക. അമ്മേ മഹാമായി, ഒരു കാരണവശാലും നീ ഈ തോർത്ത് നഷ്ടപ്പെടരുത്. ഈ തോർത്ത് കയ്യിലുള്ളപ്പോൾ നീ തിരിഞ്ഞു നോക്കാനും പാടില്ല. തിരിഞ്ഞു നോക്കിയാൽ പിന്നെ ഒന്നും ചെയ്യാനാകില്ല. മാടന്റെ മാന്ത്രിക വലയത്തിൽ നീ പെടും. സൂക്ഷിച്ചു പോണേ ഗോപി. നീ ഈ പൊതി എടുക്കാൻ മറന്നുപോയി. എന്താടാ ഇത്ര മറവി? ഇന്ന ഈ സാധനം ഭദ്രമായി അമ്മയ്ക്ക് കൊടുക്കണം. ഏത് പൊതി? എനിക്കറിയത്തില്ല. ആ പൊതി ഉണ്ടെന്ന് ഒന്ന് മുന്നോട്ട് വന്നേ, മുമ്പിലോട്ട് വന്നേ. ഇല്ലല്ലോ രാമു, രാമു, രാമു. രാമു പറഞ്ഞ സത്യമാണല്ലോ. ഗോപി, ഗോപി, നീ രാമുവേട്ടനെ കണ്ടോ? നിന്നെ തിരക്കി ഇറങ്ങിയതാണ് ഗോമതി. നീ എന്നെ ആരും തിരക്കി വന്നില്ല. വന്നല്ലോ, നിന്നെ തിരക്കി ഇറങ്ങിയതാണ്. എന്നെ ആരും തിരക്കി വന്നിട്ടില്ല. നിന്നെ തിരക്കി വന്നതാണെന്ന് പറഞ്ഞില്ലേ? ഇല്ല ഗോമതി, വന്നിട്ടില്ല, വന്നിട്ടില്ല, വന്നിട്ടില്ല. രാമു എന്നെ തിരക്കി വന്നിട്ടില്ല. നീ നീ തിരിച്ചുപോയേ. രാമു വീട്ടിലുണ്ട്. ഗോമതി, ഗോമതി, ഗോമതി. അയ്യോ, ഞാൻ തന്നെടാ. ഞാൻ നിന്നെ തിരക്കി ഇറങ്ങിയതാ നിന്റെ അമ്മ പറഞ്ഞിട്ട്. പക്ഷേ എടാ, നീ എന്തിനാ ഇപ്പൊ ഇവിടെ നിൽക്കുന്നേ? എന്നെ ആരോ ഈ മരത്തിൽ പിടിച്ചു വെച്ചേക്കുവാടാ. എടാ, എടാ, നീ തന്നെ ആണോടാ? എടാ, നീ തന്നെ ആണോടാ? രക്ഷിക്കടാ ഗോപി, രക്ഷിക്കടാ. David
തോർത്ത് അമ്മേ. ഫ്ലോ എങ്ങ് പോയി? ഒരു മിനിറ്റ്, ഈ ഫോൺ ഒന്ന് എടുത്തോട്ട്. ഈ ഫോൺ ഒന്ന് എടുത്തിട്ട് ഇപ്പോൾ വരാം. പെണ്ണങ്ങല്ലേ, ബാക്കി പറഞ്ഞിട്ട് പോയാ മതി. ഇനിയാണ് ത്രില്ല്. അവിടെ ഇരിക്കും, ഇപ്പോൾ വരാം. ഹലോ എടാ, ഹലോ ഡാ, എടാ കേൾക്കുന്നില്ല. ഹലോ ഹലോ, ആ ഞാൻ പുറത്തോട്ടേക്കാടാ, കേൾക്കുന്നില്ല. ഹലോ ഡാ ബാലു, ഹലോ ഹലോ എടാ, റേഞ്ച് ഉള്ളടുത്ത് പോയി നിൽക്ക്. ആ ഇപ്പം കേൾക്കാം, ഇപ്പം കേൾക്കാം. ആ നീ എന്തായിരുന്നു പരിപാടി? ഞാന് ഒരു സ്റ്റോറി ടെല്ലിംഗ് മൂഡിലായിരുന്നു. സ്റ്റോറി ടെല്ലിംഗ് മൂഡിലോ? ആരോട്? നമ്മുടെ മാലുവിനോട്. ഒരു പ്രേതക്കഥ പറഞ്ഞ് പേടിപ്പിച്ച് വെറുതേക്ക് വരുന്നു. അതിന് മാലു നമ്മളെ വിട്ടുപോയില്ലടാ. നീ ഇതുവരെ ഓക്കെ ആയില്ലേ? ഹലോ ബാലു, ഞാനിപ്പോ അങ്ങോട്ട് വരാം. മാമ മാമ, ബാക്കി കഥ പറഞ്ഞു താ.